ഹലോ ഗൈസ്, ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. കഴിഞ്ഞ ഒക്ടോബർ 21-നാണ് ആദ്യമായിട്ട് ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കാനുള്ള ഒരു പ്രത്യേക ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ ഒരു ഡിജിറ്റൽ കൺസോൾ വാങ്ങിയിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഫസ്റ്റത്തെ ഡിജിറ്റൽ കൺസോൾ Q32 എന്നാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ചാനലുകൾ, മലയാളം ചാനലുകൾ നോക്കിയേക്കും. ഇംഗ്ലീഷ് ചാനൽസ് കുറേ ഉണ്ടെങ്കിലും മലയാളം ചാനലുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഈ ഞാനായിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. വേറെ ഒന്നും കാണാത്തതുകൊണ്ട്, മലയാളം ചാനലുകളൊന്നും കാണാത്തതുകൊണ്ട്, വേറെ ഇതിനെപ്പറ്റി നമ്മുടെ ഓഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽസ് ഒന്നും കാണാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള കാരണം. അപ്പോൾ ഒരു വർഷം ആകുമ്പോഴത്തേക്ക് തന്നെ ഏതാണ്ട് 1400-ലധികം സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുണ്ട്. കൂടാതെ പുതിയ കുറേ ആൾക്കാരെ പരിചയപ്പെടാനും പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ തുടങ്ങിയ ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പ്രോ ഓഡിയോ റിലേറ്റഡ് ചാനൽ തുടങ്ങിയ ഞാൻ തന്നെയാണെന്ന് പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒക്ടോബർ 21-ന് ഫസ്റ്റത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിന് ശേഷമാണ് വേറെ പലരും തുടങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു 4-5 ചാനൽസ്, ഓഡിയോ റിലേറ്റഡ് ചാനൽസ് ഇപ്പം നമ്മുടെ മലയാളത്തിലെ മാത്രമായിട്ട് 4-5 പേര് തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ അതിലിപ്പോൾ പകുതി മുക്കാലും പേര് എന്നെക്കാട്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, കൂടുതൽ വ്യൂവർഷിപ്പൊക്കെ ഉള്ള ആൾക്കാരാണ്. ഞാൻ വളരെ മെല്ലെയാണ് പോകുന്നത്. എങ്കിലും എത്രത്തോളം വന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. 1400-ഓളം ഒരു കൊല്ലം കൊണ്ട് 1450 സബ്സ്ക്രൈബേഴ്സിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയ മോശമില്ലാത്ത സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഒരു ഓഡിയോ റിലേറ്റഡ് ചാനലായിരുന്നു. കാരണം ഇത് പകുതി മുക്കാലും സാധാരണ ഇതിൻ്റെ മാതിരി ഇപ്പം എല്ലാവിധ ആൾക്കാർക്കും താല്പര്യമുള്ള ഒരു വിഷയമല്ല. വളരെ കുറച്ച് പേർക്ക് മാത്രം താല്പര്യമുള്ള ഒരു സംഭവമാണ് ഈ പ്രോ ഓഡിയോ റിലേറ്റഡ്. കൊണ്ട് തന്നെ എത്രയും പേര് കിട്ടിയതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെ കൊണ്ടാണ്. അപ്പോൾ അതായതുകൊണ്ട് തന്നെ അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ദുബായിലാണുള്ളത്. ദുബായിൽ പ്രോ ഓഡിയോ ആൻഡ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു എക്സിബിഷൻ നടക്കും. ആ എക്സിബിഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബായ് വരെ മെനക്കെട്ട് വന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാലും നമുക്ക് ഇനി എക്സിബിഷൻ കാണാം. വളരെ പ്രതീക്ഷകളോട് കൂടിയൊക്കെയാണ് ഞാൻ ഈ എക്സിബിഷനിൽ പങ്കെടുത്തത്. ഇവിടെ UAE വന്നിട്ട് 8 വർഷങ്ങളോളം ആയെങ്കിലും ഇതുവരെയായിട്ടും യാതൊരു വിധത്തിലുള്ള ഈ പ്രോ ഓഡിയോ സംബന്ധമായിട്ടുള്ള ഒരു വിധത്തിലുള്ള എക്സിബിഷനുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെയുള്ള ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നത്. അപ്പം ഇതിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ പ്രോ ഓഡിയോ കമ്പനീസ് വളരെ കുറവായിരുന്നു എന്ന് തന്നെ പറയാം. വലിയ ബ്രാൻഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഉണ്ടായിരുന്ന ഒന്ന് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന FBT ഉണ്ടായിരുന്നു, പിന്നെ JBL, പിന്നെ അതുകൂടാണ്ട് UK ബ്രാൻഡായ SSL. അങ്ങനെ 2-3 പേര് മാത്രമേ കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളൂ പ്രോ ഓഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കമ്പനികൾ എന്ന് പറയും. പിന്നെ ഒരു കാര്യപ്പെട്ട ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ഇപ്പം പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന പോപ്പ് എന്നുള്ളൊരു ബ്രാൻഡ് അവർ ആദ്യമായിട്ട് ഈ എക്സിബിഷനിൽ അവരുടെ സാധനം ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അവർ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത് എന്നാണ് ഈ ഒരു എക്സിബിഷനിൽ, ഈ മിഡിൽ ഈസ്റ്റിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഇപ്പം അവർ അവരുടെ മെയിനായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനറേഴ്സ്, സബ് വൂഫേഴ്സ്, പിന്നെ അതുകൂടാതെ
ചെറുതും വലുതുമായിട്ടുള്ള പാസീവ് സ്പീക്കേഴ്സൊക്കെ മെയിനായിട്ടുള്ള എല്ലാ ഇല്ലെങ്കിലും മെയിനായിട്ടുള്ള എല്ലാ സ്പീക്കേഴ്സും അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ 2-3 കമ്പനീസ് മാത്രമേ കാര്യമായിട്ടുള്ള ഡിസ്പ്ലേക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലൈറ്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കമ്പനികളുണ്ടായിരുന്നു. ലൈറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ലൈറ്റ് സെറ്റപ്സിൽ ഏറ്റവും വലിയ പ്ലേയേഴ്സായിട്ടുള്ള ഷോവറ്റ്, റോബ്, ഇതുപോലെയുള്ള ആൾക്കാരുകളൊക്കെ മെയിൻ ബ്രാൻഡുകളൊക്കെ, പിന്നെ അതുപോലെ കൺസോൾ ബ്രാൻഡായ ഗ്രാൻഡ്മ, അതുപോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിംഗ് സാറിൻ്റെ എല്ലാവിധ കമ്പനികളും സാധാരണ കമ്പനികൾ, പേരുള്ള കമ്പനി, ബ്രാൻഡഡ് കമ്പനികൾ മുതൽ കൂടാതെ ചൈനീസ് കമ്പനികൾ, നമുക്ക് പേരറിയാത്ത ഇഷ്ടംപോലെ ചൈനീസ് കമ്പനികളും ഇതിൻ്റെ അകത്ത് തങ്ങളുടെ പ്രോഡക്ട്സുകളൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് സൈലൻറ്റ് കോൺഫറൻസ് പറഞ്ഞൊരു സംഭവമായിരുന്നു. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഓഡിയോ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ക്ലാസ് എടുക്കുന്നതായിരുന്നു. ഇതിന് സൈലൻറ്റ് കോൺഫറൻസ് എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ കോൺഫറൻസുകളെ പോലെ സ്പീക്കേഴ്സും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചിട്ടല്ല. ഇത് കേൾക്കാൻ വരുന്നവർക്ക് നമ്മൾ ഹെഡ്സെറ്റ് കൊടുക്കുകയാണ്, വയർലെസ് ഹെഡ്സെറ്റ് കൊടുക്കുക, ഓരോരുത്തർക്കും വയർലെസ് ഹെഡ്സെറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതായത് അവിടെ ഇപ്പം ഒരാൾ, ഇപ്പം നിങ്ങൾ കാണുന്നവരെ ഒരാൾ ഇരുന്ന് ക്ലാസ് എടുക്കുന്നത് കുറച്ച് ക്ലാസ് എടുക്കുമ്പം തന്നെ അത് പുറത്തുള്ളവർക്ക് കേൾക്കാൻ പറ്റില്ല. സംഭവം ഇത് ഓപ്പൺ സ്പേസാണ്, പുറത്തുള്ളവർക്ക് കേൾക്കാൻ പറ്റില്ല. അവിടെ ഇരിക്കുന്നവർക്ക് ആ ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നവർക്ക് മാത്രമേ കേൾക്കാൻ നിൽക്കുള്ളൂ. ഇത് അതിന് അവിടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് എടുത്തുകൊണ്ടിരുന്നത് ഡാൻറ്റെ എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ ഓഡിയോ പ്രോട്ടോക്കോളിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ക്ലാസ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതുകൂടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിരവധി ചൈനീസ് ബ്രാൻഡുകളും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതുവരെ കേൾക്കാത്ത പേരുകളൊക്കെയാണ്, പക്ഷേ പല ടൈപ്പ് ഓഡിയോ പ്രോഡക്റ്റുകളും അവർ ഇറക്കിയിട്ടുണ്ട്. ആംപ്ലിഫയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ആംപ്ലിഫയർ ഉണ്ട്, അതുകൂടാണ്ട് ആക്റ്റീവ് സ്പീക്കേഴ്സിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ആംപ്ലിഫയേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഒരു ആക്റ്റീവ് സ്പീക്കർ നമുക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് ആംപ്ലിഫയർ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ആവശ്യമുള്ള ആക്റ്റീവ് സ്പീക്കറിന് ആവശ്യമുള്ള ആംപ്ലിഫയറും ആംപ്ലിഫയർ മാത്രമായിട്ട് അവർ കൊടുക്കുന്നുണ്ട്.
വേറൊരു കമ്പനിയാണ്, ഒരു ഫിന്നിഷ് കമ്പനിയാണ്, ഓറോ ഓഡിയോസ് ഉണ്ട്. അവർ അവിടെ വെച്ചിരിക്കുന്നത് ചെറിയൊരു ലൈനറ് സിസ്റ്റമാണ്. വളരെ കുറഞ്ഞ വെയിറ്റും കാര്യങ്ങളുള്ളതാണ്. ആകെ 6.5 ഇഞ്ചിൻ്റെ ഒരു സ്പീക്കറാണ്. പാസീവ് ലൈനർ സിസ്റ്റമാണ്. അത് ഒരു സ്പീക്കർ വന്നിട്ട് 16 ഓംസിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം കണ്ടിടത്തോളം നല്ലൊരു സെറ്റപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കിനി അവരോട് തന്നെ ചോദിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ്. It's a basic what very good quality two-way line array speaker based on 6.5 inch mid driver and small compression driver in a plywood box, tuned plywood box, and yeah, that's pretty much it. So it's a passive. Yeah, this is passive driven, but also manipulated by active EQing and stuff. But it's passive crossover. Okay. So how much watts will we get from per speaker? This is power range is more or less 250 watts, and you can get about 115. More or less 120 dB sound pressure level from one box, but it's very much speaker number dependent and so. But overall idea is that small system like this with 3 units you can do mid-sized gigs for acoustic music for like 500 to 500 people or so. But again, it's very much everything dependent. Okay. Our design is made in Finland. Boxes are built in Finland, and the only thing that is not made in Finland is the drivers that come from Europe. But everything else is made and designed in Finland. So it runs on one box runs in how many? What's the impedance rate for this one? These are 16 each. 16 each. Yes, that's pretty reasonable for small size of speaker. So you can run a lot of speaker with one channel. Yeah, sure. Like 4 pieces in forums. Yeah, or if you have an amp that is capable of running low impedances, then it's 8, 7, 8, maybe 9 speaker per side. Yep. മറ്റൊരു വലിയൊരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഹെർമൻ പ്രോൻ്റെ സാധനങ്ങൾ, അതായത് JBL, സൗണ്ട് ക്രാഫ്റ്റ്, ക്രൗണ്, ഇതുപോലെയുള്ള ഇത്തരം ബ്രാൻഡുകൾ കൈകാര്യം ചെയ്യുന്ന ഹെർമൻ പ്രോൻ്റെയാണ്. അതിൽ ഏറ്റവും പുതിയതായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ VTX സീരീസിൽപ്പെട്ട 8 എന്ന് പറഞ്ഞ മോഡൽ ലൈനറായിരുന്നു. അതൊരു ഏതാണ്ട് ഒരു 5-6 മാസം മുമ്പാണ് ഈ ഒരു മോഡൽ ഹെർമൻ JBL റിലീസ് ചെയ്തത്. വളരെ വെയിറ്റ് കുറഞ്ഞതും കൊണ്ടുനടക്കാൻ റിഗ് ചെയ്യാൻ ഏറ്റവും സുഖമുള്ള ഒരു മോഡലാണ് VTX 8. അപ്പോൾ അതുകൂടാണ്ട് അവരുടെ ഏറ്റവും പുതിയതായിട്ടുള്ളൊരു മോഡലിനെ പറ്റിയിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇയോൺ 1 എന്ന് പറഞ്ഞിട്ട് ഒരു പോർട്ടബിൾ സ്പീക്കർ സിസ്റ്റമാണ്. പവേർഡ് സിസ്റ്റം തന്നെയാണ്, കൊണ്ടു നടക്കാനും സുഖമാണ്. ലീനിയർ സ്പീക്കർ സിസ്റ്റമാണ് ഈ ഇയോൺ 1 എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. പിന്നെ കൂടാതെ JBL കൂടാതെ സൗണ്ട് ക്രാഫ്റ്റിൻ്റെ ഡിജിറ്റൽ കൺസോൾസും AKGൻ്റെ പല ടൈപ്പ് മൈക്രോഫോൺസും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ക്രൗണിൻ്റെ പുതിയ മോഡൽ ആംപ്ലിഫയേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അവർ ഇത് മാത്രമല്ല, ഇത് ഒരു പുതിയൊരു ഡീലറും കൂടിയാണ് മിഡിൽ ഈസ്റ്റിൽ. മുമ്പ് വേറൊരു ഡീലറായിരുന്നു. അപ്പോൾ ഈ മാസ്റ്റർ പീസ് എന്ന ഒരു ഡീലറാണ് ഇപ്പം ഈ ഹെർമൻ ഗ്രൂപ്പിൻ്റെ മൊത്തം സാധനങ്ങൾ, പ്രോ ഓഡിയോൻ്റെ എല്ലാ സാധനങ്ങളും അവർ ഈ എക്സിബിഷന് വേണ്ടിയിട്ട്
ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്. Hi. Myself, my name is Robin. I represent Masterpiece. I take care of the sales for the complete UAE region. So it's my pleasure to be here, and I'm just happy to quickly give you a brief on one of our highlight products of the exhibition. Here is the JBL Eon 1. We have this our portable PA speaker, which is mainly used by all professionals who are into music. Anyone who wants a portable PA that can be self-powered. This is one of our very fast-moving models which we are introducing for ProLife. So this is a particular speaker with the collapsible speakers as well as a 8-inch sub. So this 8-inch sub is actually, it gives you a complete feel of having a similar to a small concert venue or something you need quickly to take, assemble and keep it. This will be an ideal solution. This is usually applicable for smaller auditoriums if you're a musician, because most of the guys who are playing guitars or something like that, they can plug into the inputs at the back, which I'll show you after this, and you can play the music immediately. Unlike other speakers where you need like an amp or additional accessories, this is a one-stop solution for PA which you can use for multiple solutions. So sound quality, this is one of the best things that we are offering. It has one more model called Eon 1 Pro that is having a complete battery capacity, so it can play for this one, do you have the battery capacity for this one? For this model Eon 1, it's powered by 230 volt mains connection. But Eon 1 Pro, it's slightly wider than this. That's like maybe an inch more, but it is having a inbuilt battery which will give you a 6-hour standalone capacity. So this is what we recommend personally as from JBL. So it's something that we recommend to all music lovers, performers, and anyone who's having like an immediate requirement for PA without investing so much. A quick solution is what we recommend from Eon 1. So what's the diameter of these speakers? This would be roughly 2.5 or something of that sort, which I can check in the details. So but this is having speakers are 5, right? So no, total number is 6. So if you see here, it's like an array. So 1, 2, 3, 4, 5, 6. So it can be in a direction based such that the dispersion is in a bigger angle. So what happens is like this is collapsible into 1, 2 and one more we are having. One more is there. So this is actually kept at the back here, because this just to explain, because rather than I show from top, if someone wants to see quickly, this is at an angle where I can demonstrate. So this is the other piece which usually goes in between. So from a height you have a wider dispersion. So you can house this in such a way that you can just take it and keep it at the back here. So I'll show it to you. So you can just keep it at the back. So just a second. This the portable stand. So this is one additional we have kept. Usually these 3 slots are for 1, 2 and 3. So you can just house it like this and just carry it like this and walk by. So if you want to just go for a gig, just carry it along. It's not that heavy, maybe around let's say 15 kilos. So if you want to try it out, you can have a look as well. Its main features, if you see here, is it has an inbuilt mixer. It has Bluetooth connectivity, so you can play from your own phone as well. So let's say you're having a small party or something like that, just connect it to the Bluetooth. You can have the volumes. It has 4 channels, and these are the inputs. What you're seeing here, once I remove the stands. So it has an XLR input for the mic, something like that, which will be used for multiple applications, starting from music to vocal. So you can also DCG to the another one, right? Yes, you can. If you see here, we are having a Harman professional training, which is happening at ProLife exclusively from Masterpiece. So we are using 2 of these Eon ones to create 2 channels for the presenter to speak. So we are connected with the mic and it will be used here. So if ever you're passing that by, please drop by and see it in person. Yeah.